അങ്ങ് ദൂരെ വടക്കുനിന്നൊരു വിജയഭേരി കേൾക്കാൻ മൂകചിത്തനായി ഞാൻ ഈ കിഴക്കേ ആനക്കൊട്ടിലുണ്ടാകും മകനെ. എനിക്കിപ്പോൾ വാദ്യഘോഷങ്ങളൊന്നും വേണ്ട. ഈ നേരം എനിക്ക് വെഞ്ചാമരങ്ങളും വീശണ്ട. ആളും ആരവങ്ങളുമായി എന്റെ മകൻ വടക്കേ ഗോപുരമേറിയാലേ ഇന്നീ അച്ഛന്റെ മുഖത്ത് പുഞ്ചിരി വിടരൂ. പൊന്നാനപ്പുറമേറി പരിവാരങ്ങളെ ചേർത്ത് വിജയശ്രീലാളിതനായി എന്റെ മകൻ വരുമ്പോൾ ഈ അച്ഛന്റെ മനം നിറയും. എന്നോടുള്ള പ്രാർത്ഥനകൾക്ക് ഇന്നെന്റെ മകൻ വരം ചൊരിയും. ഇവിടെ ദേവഭൂമിയാകുമ്പോൾ നായകസ്ഥാനം എന്റെ മകൻ വഹിക്കും. ആർത്തിരമ്പിയെത്തുന്ന ഭക്തസാഗരത്തെ സാക്ഷിയാക്കി വൈക്കത്തപ്പനും ഉദയനാപുരത്തപ്പനും ഇടംബലമണി നിരക്കും. തെക്കു പടിഞ്ഞാറ് കിഴക്കു ദേശങ്ങളിൽ നിന്നെല്ലാം ഈ പിതൃപുത്ര സമാഗമം കാണാൻ കടന്നുവരും. കൊടിമരച്ചുവട്ടിൽ പരിവാരങ്ങളെല്ലാം ശംഖനാദം അകമ്പടിയാക്കി ഉദയനാപുരത്തപ്പനോടും വൈക്കത്തപ്പനോടും വിടചൊല്ലി പിരിയും. ഒടുവിൽ കണ്ടുനിൽക്കുന്ന ജനസാഗരത്തെ നൊമ്പരത്തിലാഴ്ത്തി ദുഃഖഗണ്ഡാര രാഗം സുഷിരവാദ്യത്തിൽ നിന്നൊഴുകുമ്പോൾ ഭഗവാൻ തിരികെ ശ്രീലകം പോകും. തൂമഞ്ഞു തൊങ്ങൽ ചാർത്തുന്ന പുലരിയിൽ ഇവിടം വീണ്ടും ധന്യമാകും. അടുത്ത വൃശ്ചികാഷ്ടമിക്കായി ഈ നാടിന്റെ കാത്തിരിപ്പ് തുടരും. ശംഭോ മഹാദേവ, തിരുവൈക്കത്തപ്പ ശരണം.